നമസ്കാരം, മലയാളി വാർത്ത ഇൻഡെപ്ത്തിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ ടു പ്രോമിസ്, ഇത് കഴിഞ്ഞ ദിവസം ഇറാനിലെ ജനതയ്ക്ക് ഇറാൻ നൽകിയ ഒരു ഉറപ്പായിരുന്നു. പക്ഷേ പാതി വഴിയിൽ ചീറ്റിപ്പോയി. ഓപ്പറേഷൻ ട്രു പ്രോമിസ് ടു ഇസ്രായേലിനെതിരെ കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് നൽകിയ പേരായിരുന്നു ഇത്. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ചും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ളയെ ലബനനിൽ വെച്ചും വധിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായാണ് ഇറാൻ 181 ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. കരകൊണ്ട് ഒന്നും തന്നെ ഈ അതിർത്തികൾ പങ്കിടാത്ത രാജ്യമാണ് ഇസ്രായേലും ഇറാനും. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിർത്തികൾ പങ്കിടാത്തത് കൊണ്ട് തന്നെ കരയുദ്ധം അത് സാധ്യമല്ല. വ്യോമ ആക്രമണമാണ് എല്ലായ്പ്പോഴും സാധ്യമായിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഇറാന്റെ ഒരു അറ്റാക്ക് നേരത്തെ തന്നെ അമേരിക്കയും ബ്രിട്ടനും അത് മണത്തറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാനിൽ നിന്ന് വന്ന 181 മിസൈലുകളെയും പൂർണ്ണമായി തന്നെ ഇല്ലാതെയാക്കാൻ അയൺ ഡോമിന് കഴിഞ്ഞതാണ് ഏറ്റവും പ്രധാനം. ഖത്തർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്താ ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ മിസൈലുകൾ 90% ലക്ഷ്യം കണ്ടുവെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ മിസൈലുകൾ വന്ന വഴിക്ക് പോയി എന്ന് ഇസ്രായേലും പറയുകയാണ്. ഫത്താ ഹൈപ്പർസോണിക് മിസൈലുകൾ എന്താണെന്നൊന്ന് ഇൻഡെപ്തായി പരിശോധിക്കാം. കഴിഞ്ഞ ജൂണിലാണ് ഫത്താ 1 മിസൈൽ ഇറാൻ അവതരിപ്പിച്ചത്. തുറക്കുന്നത് എന്നാണ് അറബിയൻ ഫത്താ എന്ന വാക്കിന്റെ അർത്ഥം. അറബിയിലെ ഫത്താ എന്ന വാക്കിന്റെ അർത്ഥം തുറക്കുക എന്നത് ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് ഒരു പുതിയ യുദ്ധം തുറക്കുക എന്നാണ് ഫത്താ 1 മിസൈൽ അയച്ചതിലൂടെ ഇറാൻ കരുതുന്നത് എന്നാണ് പറയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് അയ്തുള്ള ഖമേനിയെയാണ് മിസൈലിന് ഈ പേര് നൽകിയത്. ശബ്ദത്തെക്കാൾ വേഗതയുണ്ട് ഈ ഫത്തയ്ക്ക്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രസിഷ്യൻ ഗൈഡഡ് മിസൈലായ ഫത്തയുടെ രണ്ട് ഘടകങ്ങളിലായി പ്രവർത്തിക്കുന്ന റോക്കറ്റുകൾക്ക് കരുത്തേകുന്നത് ഖര ഇന്ധനമാണ്. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഫത്താ 1 1400 km ആണ് പരിധി. മണിക്കൂറിൽ 16,000 മുതൽ 18,500 km വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് കഴിയും. ശബ്ദത്തെക്കാൾ 3 ഇരട്ടി വേഗതയാണ് ഉള്ളത്. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ തന്നെ ഏത് ദിശയിൽ സഞ്ചരിക്കുവാനും ഫത്തയ്ക്ക് കഴിയും. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുമെന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്താ 1 കഴിയും. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കുവാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. കഴിഞ്ഞ നവംബറിൽ ഫത്താ 1 പരിഷ്കരിച്ച പതിപ്പായ ഫത്താ 2 ഇറാൻ അവതരിപ്പിച്ചിരുന്നു. ഫത്താ 2 ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്താ 1 സമാനമാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയുടെ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റങ്ങൾ വരുത്തി. ഹൈപ്പർസോണിക് ക്രൂയിസ് ഗൈഡഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഫത്താ 2. 12 മീറ്റർ നീളമുള്ള ഫത്താ 2 മിസൈലിന്റെ ഭാരം 4,100 kg ആണ്. 1,400 km ആണ് ഇതിന്റെ ദൂരപരിധി. ഖത്തർ മിസൈലുകൾ അടക്കം ഉണ്ട്. 2005 ഈ ഖത്തർ മിസൈലുകൾ ഇറാൻ അവതരിപ്പിക്കുന്നത്. 2003 വരെ ഇറാൻ ഉപയോഗിച്ചിരുന്ന ഷഹബ് 3 എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഖത്തർ. 1 ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും 2 ഘട്ടത്തിൽ ഖര ഇന്ധനവുമാണ് ഖത്തറിന് കരുത്തേകുക. ഖത്തർ എസ് 1,350 km ദൂരപരിധിയിൽ, ഖത്തർ എച്ച് 1,650 km പരിധിയിൽ, ഖത്തർ എഫ് 1,950 km ദൂരപരിധിയിൽ എന്നിങ്ങനെ 3 തരം ഖത്തർ മിസൈലുകളാണ് ഇറാൻ വികസിപ്പിച്ചത്. 1.25 മീറ്റർ വ്യാസമുള്ള ഖത്തർ മിസൈലുകളുടെ നീളം 15.86 മീറ്ററിനും 16.58 മീറ്ററിനും ഇടയിലാണ്. ഇമാദ് മിസൈലുകളുണ്ട്. ഖത്തർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് മിസൈലുകൾ. ഉയർന്ന കൃത്യത, മികച്ച ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഇമാദിന്റെ പ്രധാന പ്രത്യേകതകൾ. 2015 ഇറാൻ ഇമാദ് മിസൈലുകൾ ഉപയോഗിച്ച് തുടങ്ങിയത്. ഇറാന്റെ ആദ്യ പ്രസിഷ്യൻ ഗൈഡഡ് മിസൈലാണ് ഇത്. ദ്രവ ഇന്ധനം കരുത്തേകുന്ന ഇമാദിന്റെ നീളം 15.5 മീറ്റർ ആണ്. 1,750 kg ഭാരമുള്ള ഈ മിസൈലിന് 1,700 km വരെ സഞ്ചരിക്കാനുള്ള കഴിവുമുണ്ട്. മിസൈലിന്റെ 100,000 വരുന്ന ഈ വ്യത്യസ്ത തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ തന്നെ തന്റെ പക്കലുണ്ട്, അല്ലെങ്കിൽ അത്രയും വലിയൊരു കളക്ഷൻ തന്നെ ഇറാന് പക്കലുണ്ട് എന്ന് ഇറാൻ എപ്പോഴും ഭീമ്പ് പറയാറുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ എല്ലാ ഇപ്പോഴും അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഈ ഇസ്രായേലിനും വലിയ കണ്ണുകടിയാണ് ഉണ്ടാക്കിയിരിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം
ഭീകരന്മാരുടെ കയ്യിൽ ഇത്തരം ആണവ നിരീക്ഷണ പദ്ധതികൾ, ആണവ കേന്ദ്രങ്ങൾ, ഇത്തരം സംഭവ വികാസങ്ങൾ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവർ എന്തിനൊക്കെ അത് ഉപയോഗിക്കുമെന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് ഇസ്രയേൽ അതിനോട് പറയുന്ന കാര്യം. എന്തായാലും ഇത്തരം റോക്കറ്റുകളുടെ ഒരു വലിയ കൂട്ടമായ ഒരു സവിശേഷതകളുള്ള റോക്കറ്റുകൾ, ഇത്തരം കൂട്ടമായ റോക്കറ്റുകളുടെ ശേഖരണങ്ങളൊക്കെ തന്നെ ഇസ്രയേലിനേക്കാൾ കൂടുതൽ ഇറാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. ഇറാന്റെ കയ്യിൽ ഉള്ളത് ഇതൊക്കെയാണ്. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ 10 മടങ്ങ് ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിന്റെ പക്കലുള്ളത്. ഈ പറഞ്ഞ എല്ലാ മിസൈലുകളെയും ഒന്നടങ്കം തരിപ്പണമാക്കാൻ, തകർത്ത് തരിപ്പണമാക്കാനായിട്ട് തീർച്ചയായിട്ടും ഐറൺ ഡോമിന് സാധിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.